നാദിർഷയും ദിലീപും തമ്മിലുള്ള സുദൃഢമായ സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ നമുക്കൊക്കെ അറിയാമല്ലോ അല്ലേ. ഇപ്പോൾ മിർച്ചി പ്ലസ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിന് നാദിർഷ കൊടുത്ത ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണെന്നറിയോ? നാദിർഷയോട് ചോദിക്കുകയാണ് അവതാരക, ദിലീപ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത് എപ്പോഴായിരിക്കും എന്ന്. അപ്പോൾ നാദിർഷ പറയാണ്, പച്ചയ്ക്ക് പറയാലോ, ഇപ്പം നടക്കുന്ന കേസുണ്ടല്ലോ, ആ കേസിൽ ദിലീപ് തീർത്തും 110% നിരപരാധിയാണെന്ന് ഞാനടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. അപ്പോൾ ആ സത്യം നാട്ടുകാർക്ക് മുമ്പിൽ വെളിവാകുന്ന ആ ദിവസത്തിലായിരിക്കും ദിലീപ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്. ആ ദിവസത്തിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാം കാത്തിരിക്കുന്നതെന്നാണ് ദിലീപിൻ്റെ ഉറ്റ സുഹൃത്തായ നാദിർഷ പറയുന്നത്. എന്തായാലും അതിന് താഴെ വന്ന കമൻസൊക്കെ, ഇത് ഫേസ്ബുക്കിൽ ഞാൻ കണ്ടതാണ് കേട്ടോ, അതിൽ താഴെ വന്ന കമൻസ് മുഴുവൻ ദിലീപിനെതിരാണ്. പക്ഷേ എന്താ ചെയ്യുക, ഗ്യാലറി എതിരായിട്ട് കാര്യമില്ല. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് കോടതി വിധിക്കും. അതെന്തായാലും നമ്മളൊക്കെ അംഗീകരിച്ചേ തീരുള്ളൂ.